നിങ്ങളുടെ സ്വന്തം ജോലം കഴിച്ചു. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് വന്നിരിക്കുന്നത് ഒരു പുതിയ ആപ്പ് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഇത് പലർക്കും അറിയാവുന്നതായിരിക്കും, എങ്കിലും അറിയാത്തവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞാൻ ഇത് നിങ്ങളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്തുകയാണ്. ആപ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല വാൾപേപ്പർ, റിംഗ് ടൂൺസ്, അങ്ങനെ സംതിങ്സ് നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഈ ആപ്പ് നിങ്ങളിലേക്ക് പരിചയപ്പെടുന്നത്. എനിക്കൊക്കെയാണ് റിംഗ് ടൂണൊക്കെ കിട്ടാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ആപ്പ് കിട്ടിയപ്പോൾ എനിക്ക് റിംഗ് ടൂണൊക്കെ പൊളിയായിട്ട് കിട്ടാൻ തുടങ്ങി. നല്ലൊരു റിംഗ് ടൂൺ ഉണ്ടെങ്കിലല്ലേ ഒന്ന് ബെല്ലടിക്കുമ്പോൾ നമ്മുടെ ഫോൺ പാട്ടാണെങ്കിലും ഒരു ബെല്ലടിക്കുമ്പോൾ ആരെങ്കിലും ഒന്ന് ശ്രദ്ധിക്കും. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കിത് പരിചയപ്പെടുത്തുന്നത്. ഇപ്പം എന്താ വല്ലാത്ത ചൂട്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു JR18 TM മീഡിയ. അപ്പം ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ആപ്പിൻ്റെ പേര് സെഡ്ജ് എന്നാണ്. ഇത് പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. സെഡ്ജ് എന്ന് അടിച്ചു കൊടുത്താൽ ഈ ആപ്പാണ്. ഇത് ഏകദേശം 1000 മില്യണോളം ഡൗൺലോഡ്സ് ഉണ്ടായതുകൊണ്ട് വിശ്വസ്തയോടെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടേക്കുവായതുകൊണ്ട് എനിക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്താൽ മതി. നിങ്ങളാകുമ്പോൾ ഇത് ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ 20 MB ഉണ്ട് ആപ്പിൻ്റെ സ്റ്റോറേജ്. അപ്പോൾ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇൻ്റർഫേസാണ് നമുക്ക് വരുന്നത്. ഈ വാൾപേപ്പേഴ്സിൻ്റെ സൈഡാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമുക്കൊന്ന് റിംഗ് ടൂൺസിലോട്ട് വീഡിയോ വാൾപേപ്പർ റിംഗ് ടൂൺസിലേക്ക് പോവുകയാണ്. ഒരുപാട് റിംഗ് ടൂൺസ് കാണാൻ സാധിക്കും. ഈ കിടക്കുന്ന മൊത്തം സൂപ്പർ റിംഗ് ടൂൺസ് ആയിരിക്കും. അതാണ് ഈ ആപ്പിൻ്റെ പ്രത്യേകതയും. ഒന്ന് കേട്ടു വെക്കാം. ലൈക്ക് കിടക്കട്ടെ. നല്ലൊരു പാട്ട് വേറെ നോക്കാം. ഇത് നോട്ടിഫിക്കേഷൻ റിംഗ് ടൂണാണ്. അങ്ങനെ ഒരുപാടുണ്ട്. നമുക്ക് വാൾപേപ്പറിൻ്റെ സൈഡിൽ പോവുകയാണ്. നല്ല കിടുക്കാച്ച് വാൾപേപ്പേഴ്സാണ് കാണുന്നത്. ഓക്കെ, ഐ ഗോട്ട് ഇറ്റ്. സൂപ്പർ. എല്ലാവർക്കും ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചുള്ള വാൾപേപ്പേഴ്സാണ് ഇതിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഇങ്ങനെ ജസ്റ്റ് ആഡൊക്കെ വരുമ്പോൾ ഒന്ന് ക്ലോസ് ചെയ്തങ്ങ് വിടുക. നമുക്ക് പിന്നെ വീഡിയോ റിംഗ് ടൂണിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയത് എന്താണ്, കാറ്റഗറീസ് ഉണ്ട് ഇവിടെ. നമുക്ക് ഇഷ്ടമുള്ള കാറ്റഗറി സെലക്ട് ചെയ്തിട്ട് അത് ബേസ്ഡ് ആയിട്ടുള്ള റിംഗ് ടൂൺസ് കേൾക്കാൻ സാധിക്കും. ഇപ്പം പോപ്പിൻ്റെ അകത്ത് തന്നെ ഞാൻ ഇപ്പം അതിനകത്ത് പോപ്പാണ് സെലക്ട് ചെയ്തത്. വേറൊരു പാട്ടാണിത്, ഹെവൻ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിനി മുന്നോട്ട് വളരാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കയ്യിൽ കിട്ടുന്ന എന്തുവാന്ന് വെച്ചാൽ അതെടുത്ത് ആ ബെല്ലൈക്കൻ ഒന്ന് അടിച്ചങ്ങ് പൊട്ടിക്കുക. എന്നിട്ട് കണ്ടവർക്കെല്ലാം അങ്ങ് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതലൊന്നും പറയില്ല. അപ്പോൾ അങ്ങ് മിന്നിച്ചേക്കണേ മച്ചന്മാരെ. അപ്പോൾ താങ്ക് യു ഫോർ യുവർ സപ്പോർട്ട്. വി വിൽ ബാക്ക് സൂൺ.